എച്ച്ഐവിക്ക് മരുന്ന് കണ്ടുപിടിച്ചില്ല, എന്നിട്ട് അവിടെ COVID-19 മരുന്ന് കണ്ടുപിടിക്കണേ. ലോകാവസാനം വരെ മാസ്ക് തുടരും. വാക്സിൻ കൊടുത്തിട്ടാണോ ഗംഗയിലൂടെ ശവം ഒഴുകി? ചൈന ഇത് ഇത് മനഃപൂർവ്വം ഉണ്ടാക്കി. നിങ്ങൾ എന്തേ പറഞ്ഞു, ഇത്രയും വലിയ മനുഷ്യന് ഈ 2 സെക്കൻഡ് ഈ ജീവനുള്ളിൽ തോൽത്തു പോയെങ്കിൽ സാറ്റലൈറ്റ് ബഹിരാകാശ പേടകം വരെ ഇന്ത്യ ഭൗമോപരിതലത്തിൽ നിന്ന് നന്നാക്കുന്ന മനുഷ്യൻ തോൽക്കണമെങ്കിൽ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വിജയിച്ചതിന് ശേഷം സ്പ്രെഡ് ചെയ്യുക. ഈ ഉള്ള തുറന്ന സംസാരം ഇല്ല, വീട്ടിലില്ല, മതത്തിലില്ല, രാഷ്ട്രീയത്തിലില്ല, സമൂഹത്തിലില്ല, പൊളിറ്റിക്സ് ഇല്ല, ഒന്നുമില്ല. അരിയൊക്കെ ഇതാക്കണു കോയിക്കള നിന്ന്. ഇവിടെ ഈ വീട്ടിലെ കറണ്ടിന് വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്നത് സോളാർ പാനലാണ്. സോളാർ പാനൽ ഉണ്ട്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തു നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു മാൻകൊമ്പുണ്ട്, കാട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ദാ ഇവിടെ കുറേ കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്, സമയമുണ്ടെങ്കിൽ എല്ലാവരും വായിച്ചോളൂ. കുറേ അധികം തോട്ട്സ് ഇവിടുത്തെ ചുമരുകളിലൊക്കെ നമുക്ക് കാണാം. അതുപോലെ ദാ തികഞ്ഞ ഒരു ചെഗുവേര ഫാനാണ്, ഒരു ആനപ്രേമിയാണ്. സാർ പ്ലീസ്, ഞാൻ അങ്ങനെ ഒരു കാര്യം പറയട്ടെ. ഈ ഹാർട്ട് അറ്റാക്ക് പിടിച്ചിട്ട് പണ്ട് മരിക്കുന്നു. അപ്പൊ ഈ ഹാർട്ട് അറ്റാക്ക് പിടിച്ചിട്ട് ഈ ഉച്ച സമയത്തൊക്കെയാണ് ഈ ഹാർട്ട് അറ്റാക്ക് സംഭവം മരിക്കുന്നത്. അപ്പൊ ഈ ഹാർട്ട് അറ്റാക്ക് വെച്ചിട്ട് മരിക്കുന്നത് വേണ്ടി ആ നെഞ്ചത്ത് കൈ വെച്ചിട്ടാണ് മരിക്കുക. അപ്പൊ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പിന്നെ ഇവരുടെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ കൈയെടുക്കുമ്പോൾ ഈ കൈയിന് പാടുകൂടെ ഉണ്ടാവും. അതിന് നമ്മളുടെ സമൂഹം ചെകുത്താൻ അടിച്ചു പോകുന്നതാണ് തോന്നുന്നത്. അങ്ങനെ പറഞ്ഞായിരുന്നു പൂച്ചയുടെ രോമൊന്നും രോമം വിസർജ ചെയ്തു പോകും. അതൊക്കെ നമ്മളിപ്പം ഈ പൂച്ചരോമം എനിക്ക് ഇത് ഞാനിതുവരെ കണ്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനിതുവരെ അനുഭവപ്പെട്ടിട്ടുണ്ട്. കഴിച്ചിട്ട് അങ്ങനെ ഞാൻ എന്റെ കൂടെ കിടന്നുറങ്ങി. അതെ, ഇവർക്ക് വൈകുന്നേരം കിടന്നുറങ്ങാൻ ഞാൻ വരണം. ഞാൻ വന്നില്ലേ ഭയങ്കര പ്രശ്നം. ഞാനോട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. എന്റെ കൂടെ കിടന്നുറങ്ങി എന്നിട്ട് ചെകുത്താൻ അടിച്ചു പോന്നാണ് പറയുക. നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ നെഞ്ചുവേദന അതിന് ഹാർട്ട് അറ്റാക്ക് ഇരുന്നിട്ടാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ അതായത് മനുഷ്യൻ യാത്ര ചെയ്തോണ്ടിരിക്കാണ്. അത് അങ്ങോട്ട് ഞാൻ പറയുന്നത് പുരാതന നവീന ശിലായുഗത്തിൽ പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗവും നവീന ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗവും ലോഹയുഗത്തിൽ നിന്നും പ്ലാസ്റ്റിക് യുഗം പ്ലാസ്റ്റിക് യുഗത്തിൽ നിന്ന് കമ്പ്യൂട്ടർ യുഗം കമ്പ്യൂട്ടറിൽ നിന്ന് ഇന്റർനെറ്റ് യുഗം ഇത്ര എത്തി 2000 കൊല്ലം കൊണ്ട്. 2000 വർഷമായിട്ടുള്ളൂ വന്നിട്ട്, അതിന് മാത്രമൊന്നും ആയിട്ടില്ല. അതിലങ്ങ് മനസ്സിലാക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലങ്ങളിലൂടെ കടന്നുപോയി. പ്രാചീന ശിലായുഗം അല്ല നവീന ശിലായുഗം, നവീന ശിലായുഗമല്ല ലോഹയുഗം. ടോട്ടലി ചേഞ്ച് ആണ്. ഇനി അടുത്തത് എങ്ങോട്ടാണ് നമ്മൾ പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ പോയി മനുഷ്യന് ഭൂമിയിൽ നിന്ന് വംശനാശ ഭീഷണിയെത്തും, ജീവിക്കാൻ പറ്റുന്നുണ്ടാവും. ആ എനിക്ക് തോന്നുന്നു അങ്ങനെ, കാരണം എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് പറയാണ് ജീവിക്കാൻ പറ്റുന്നുണ്ടാവും. കുറച്ച് ആൾക്കാർ ചിലപ്പം ഒരു വിത്തിനെന്നോളം ബാക്കിയാവും. അതിൻ്റെ ഒരു ഭാഗമാവും ഈ കൊറോണ. കൊറോണ പക്ഷെ കൊറോണ ഒന്നും ഒന്നുമല്ല, കൊറോണ പിടിച്ചിട്ട് ഇവിടെ ആർക്കും ഒന്നും കുറെ പ്രതിരോധമുള്ളവർ മാത്രം പോയി എന്നുള്ളൂ. പക്ഷെ ഈ കൊറോണയിൽ കൊറോണ മനഃപൂർവ്വം എനിക്ക് തോന്നുന്നത് ഞാൻ അറിഞ്ഞിരിക്കുന്നത് ചൈന അടച്ചുവിട്ടൊരു ആയുധമാണ് ഉറപ്പാ സാറേ. ചൈന ഇത് ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയിരിക്കുന്ന. നിങ്ങൾ എന്തേ പറഞ്ഞു, ഇത്രയും വലിയ മനുഷ്യന് ഈ 2 സെക്കൻഡ് ഈ ജീവനുള്ളിൽ തോൽത്തു പോയെങ്കിൽ സാറ്റലൈറ്റ് ബഹിരാകാശ പേടകം വരെ ഇന്ത്യ ഭൗമോപരിതലത്തിൽ നിന്ന് നന്നാക്കുന്ന മനുഷ്യൻ തോൽക്കണമെങ്കിൽ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വിജയിച്ചതിന് ശേഷം സ്പ്രെഡ് ചെയ്യുക. പ്ലാനിങ്ങോട് കൂടി പ്ലാൻഡാ, പ്ലാൻഡ് അറ്റാക്കാ. അല്ല അങ്ങനെ ഒന്ന് പറയണം, ഇതിപ്പോ ഇതിലിപ്പോ ഞാൻ കൊറോണയിൽ എനിക്ക് അങ്ങനെ പറയണ, ജനിച്ച മനുഷ്യന്മാരെ കൊന്നുകൊടുക്കല്ലോ വേണ്ടത്, ജനിപ്പിക്കാതിരിക്കാൻ നോക്കണേ. മനുഷ്യം ലോക ജനസംഖ്യ കൂടുകയാണെങ്കിൽ അത് ബീറ്റോ. ഇതിപ്പോ എന്താ ഞാൻ എനിക്ക് നിങ്ങൾ പറഞ്ഞാ, ഈ ഉള്ള തുറന്ന സംസാരം ഇല്ല, വീട്ടിലില്ല, മതത്തിലില്ല, രാഷ്ട്രീയത്തിലില്ല, സമൂഹത്തിലില്ല, പൊളിറ്റിക്സ് ഇല്ല, ഒന്നുമില്ല. ഉള്ള തുറന്ന് സംസാരിക്കുന്നില്ല, ഒതുക്കുകയാണ്. രാഷ്ട്രീയത്തിൽ ഒതുക്ക് നടക്കുന്നു, മതത്തിൽ ഒതുക്ക് നടക്കുന്നു. അപ്പൊ ഈ ഒതുക്ക് നടക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പൊ കൊറോണ. കൊറോണ ഒതുക്കുക, ഒതുക്കി ഇപ്പൊ ഇതില് നമ്മളെ
ഇതിലെന്താ പറയുക, ഓൾറെഡി ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, എച്ച് ഐ വിക്ക് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, എന്നിട്ട് അവനെ കോവിഡ് 19 മരുന്ന് കണ്ടുപിടിക്കുകയാണ്. ലോകാവസാനം വരെ മാസ്ക് തുടരും, മാസ്ക് ലോകാവസാനം വരെ തുടരും സാർ. ആ ഒരു മേഖല മാത്രം വിജയിക്കും മാസ്ക് പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനികൾ. അപ്പൊ ഇനിയിപ്പോ മാസ്ക് ഡെയിലി മാറ്റുന്നവരുണ്ട്, മണിക്കൂറിൽ മാറ്റുന്നവരുണ്ട്, മിനിറ്റിൽ മാറ്റുന്നവരുണ്ടാവും. വാഷ് ചെയ്തൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ട് ഭാഗ്യം, പ്ലാസ്റ്റിക് ആണെങ്കിലും ഫുള്ള് മനുഷ്യൻ രസമായിരുന്നു, കാരണം മോഹം കൂടി പ്ലാസ്റ്റിക് കൊണ്ട് പറ്റുന്നില്ല. അപ്പം ഇതിലെ ഞാൻ പറഞ്ഞേക്കോ, എന്താ പറയുക, വാക്സിൻ കൊടുത്തു, വാക്സിൻ കൊടുത്തിട്ടാണോ ഗംഗയിലൂടെ ശവം ഒഴുകി? എനിക്ക് പറഞ്ഞ എനിക്ക് എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞു ചില സമയത്ത് ഇന്റർവ്യൂ ക്ലോസ് ചെയ്ത് പോകാൻ വന്നിട്ട് സമയങ്ങളുണ്ടായിട്ട് എനിക്ക് വളരെ വിഷമം അറിയാം. ഇത് ബക്കറ്റല്ല മൺപാത്രമാണെന്ന് പറഞ്ഞാണ് ഞാൻ കുട്ടീനെ വളർത്തുന്നത്, അതുപോലെ നിങ്ങളെ വളർത്തുന്നത്. ഇത് ബക്കറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് മൺപാത്രമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് തുടരല് എടുക്കരുത്, നിങ്ങൾ പേടിച്ച് മാറി നിൽക്കുക. ഇവൻ വാക്സിൻ കൊടുത്തു, എന്ത് പ്രയോജനം, എന്ത് ഗുണം സാർ? കാര്യമില്ല. എന്നാ അവർക്ക് മാസ്ക് എടുത്ത് കളയരുതോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വളരെ ദുഃഖകരമായ കാഴ്ച കണ്ടു. ബസ്സിൽ നിറച്ച ആളുണ്ട്, എല്ലാവരും മാസ്ക് ഇട്ടുണ്ട്, എല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ട്. ഇത് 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 കംപ്ലീറ്റ് നമ്മുടെ എന്താ സുഹൃത്തുക്കളാട്ടോ, കാരണം എൻ്റെ അടുത്ത് കൂടെ കൂടെ, കാരണം വളരെ എന്താ പറയാ, നമ്മുടെ നമ്മുടെ അവൻ അവൻ ഫൈറ്ററാ, അവൻ ഫൈറ്റർ, അവനെ മനഃപൂർവ്വം ഫൈറ്ററാക്കി നിർത്തിരിക്കുക. അല്ല ഇവരെ പുലി ഇവിടെ കൊണ്ടോ പരുന്ന് കൊണ്ടോ, അവൻ നമ്മളോട് നിന്നടിക്കും. ഇവനോ ആ നിന്നടിക്കും, നിന്നടിക്കവൻ, അവൻ ഫൈറ്റർ ആണോ, ഫൈറ്റർ ആണ് അവൻ, നിന്നടിക്കും നമ്മളോട്. കാരണം ഇവനെ മനപ്പുറം ഫൈറ്റിംഗ് നിർത്തിയിരിക്കണം, ഇങ്ങനെ ഒരാൾ വേണല്ലോ ആ തിരിച്ചടിക്കാൻ. മരിച്ചാലും കൊത്തും അരിയ കൊണ്ടുപോകും, നിന്നടിക്കുമല്ലേ, നിന്നടിക്കും, മണിക്കൂർ അവ ചത്താനടിക്കും, വിടൂല. ഓ പക്ഷെ ഇതിൽ ചെന്നാൽ ചെറിയ കുട്ടികളടുത്ത് പറ്റില്ല, കാരണം കണ്ണൊക്കെ കണ്ണ് കൊത്തിപ്പോ. ഇതിനവിടെ ഈ കൊക്കിന്റെ പവറുണ്ടോ, കൊക്കിന് ശരിക്കും പിന്നെ ഹൈബറി ഹൈബറി ആനക്കൊമ്പിന്റെ ആ കളറായിരിക്കും, ആനക്കൊമ്പിന് ആ കോഴിന്റെ കൊക്കിന് ആനക്കൊമ്പിന് ഒരെള്ളം മഞ്ഞ കളർ. അരിയൊക്കെ ആക്കണു കോഴിക്കള നിന്ന്. ഞമ്മക്ക് നടന്നാലോ, ഇവിടെ ഈ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടേ. നടക്കാം നടക്കാം, തീർച്ചയായിട്ടും.